let's start all of you. We were discussing about the lesson called We Are Not Afraid to Die If We Are All Together by Gordon Cook and Alan East. This is a factual description of the things or the adventure that Gordon Cook undertook in 1976 along with his family. So I'm just sharing you the photo of Gordon Cook and his family. And behind him, you can see the boat, Wave Walker. Okay, the Wave Walker. This is Gordon Cook and family. This is Gordon Cook. And this is Mary, his wife. And Jonathan, his son, who is 6-year-old. And Susan, who is 7-year-old. So his two kids and the Wave Walker. This is the ship, sailing ship, that he used to circumnavigate, that he made his house afterwards. Okay. He kept on traveling the seas. He kept on traveling the whole world. For 17 years, he was sailing. And for his trip to Australia, the story that we are going learning, that is the lesson that we are learning about, the incident gave him an award, got him, made him get an award for that. Okay. The adventurous trip that he took on June 1976. For that, he got an award, and he collected that award after 17 years as he was traveling around the world in his ship. Hmm? Alan Biju. I think you are here. Alan Lee. Okay, let's see. So this is Gordon Cook and family. And the behind the Mary and the children are standing on the ship while Alan is helping them to stock all the necessary things for their journey, stocking their ship with all the food and other necessary items. Okay, and this is the Wave Walker. This is the Wave Walker. This picture of Wave Walker. You can see this main mast. This is the main mast, and this is the foremast, and this is the jib, storm jib, which we learned yesterday. Okay. Noel is here. So we learned how he was planning for several years. He and his wife, they were planning for around the world trip, just like how James Cook, the legendary seafarer, had done in 1776. Okay. So in order to commemorate his anniversary, they also undertook a journey. And they started from Plymouth in Great Britain. And the first leg of the 3-year journey, which covers nearly 1,05,000 kilometers. The first leg of the journey was very smooth, and they passed it very easily. But they took in two crewmen from Cape Town. One was Larry Biddle from, I think he's from America. And the second was Herb Siegel, who was a Swiss. Okay. So these two people joined them. Siegler from Switzerland and Larry Biddle from America. They two joined him from Cape Town in order to tackle the toughest, one of the toughest seas, and that is the Southern Indian Ocean. And by the time they reached 3,500 kilometers, it was already December 25th, and they were 3,500 kilometers away from Cape Town, the last stop they made. And they were planning to go to Australia and New Zealand, connect to Australia and New Zealand. So they had to tackle this part of the sea. So they took in two crew members, and they were continuing the journey. And by the second day, from by which they left Cape Town, they encountered very bad weather, and the strong gales were blowing. And it was not the gales or the wind that worried Gordon Cook, it was the waves, the height of the waves. Because waves such high were going so high that
They could even topple or capsize the Walker. Okay. So December 25th, by December 25th, they were they already traveled 3,500 kilometers, and even though the weather was really rough, they were not they were really happy to celebrate the holiday. And by New Year, even though they thought that the weather would calm down, they found that the weather had even worse. Okay, even very bad. So so they decided to lower all the masts, and only the storm jib was put out. And even though the storm jib was out, the boat was making 8 knots. So 1 knot is equal to 1.48 something kilometers per hour. Okay, so 8 knots will be like 14.816 kilometer per hour. That is the speed. Okay, so it's not like a vehicle on a road. Okay, it's a ship on or riding on a sea. So it's very difficult if the ship is going very fast. Even a 20 kilometer per hour speed is very fast for a ship, because the maneuverability of a ship is very difficult. Okay, it's very difficult. So you have to have a certain speed in order to maneuver it, or in order to control it properly. Otherwise, uncontrollable, and it will capsize. The boat will capsize. So you have to be very careful with all these things. So they were even making 8 knots at that time. So till there, we reached yesterday, and then from there we will continue today. So I'm going to present it, and in between I will be sharing some pictures also. Don't worry, because lot of new words are there in this lesson, because we are not accustomed to do all these words. These jargons are related to sailing. So these things we will have to come in between. So I'll be introducing you to the new words as well as pictures of it. So here now the lesson, it is there in front of you. We'll continue with the lesson. At dawn of January 2nd, the waves were gigantic. We were sailing with only a small storm jib, and we were still making 8 knots. As I told you, 8 knots is equal to 14.816 kilometer per hour. Okay. As the ship rose to the top of each wave, we could see endless, enormous seas rolling towards us. So when they tackled one wave, they could see several similar waves coming towards them in a menacing way. Valare എന്താണ് പറയുക, മെനേസിംഗ് ആയിട്ടുള്ള, അല്ലെങ്കിൽ മെനേസിംഗ് എന്നൊക്കെ മലയാളത്തിൽ പറയുക, ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലൂടെയായിരുന്നു ദിവേ ട്രാവലിംഗ് ഇൻ എ വെരി മെനേസിംഗ് അറ്റ്മോസ്ഫിയർ. ഓക്കെ, ഓരോ വേവ്സ് കഴിയും തോറും അവർ വിചാരിക്കും ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ ശാന്തമാകും എന്ന് വിചാരിക്കുമ്പോൾ, പക്ഷേ അവർ കാണുന്നത് എന്താണ്, ഓരോ വേവിന്റെയും ടോപ്പിൽ എത്തുമ്പോൾ they could see several such waves, even waves they were that were bigger than the previous one. Appo angane oru situation lode avaru poikondirikkana. And the screaming of the wind and spray was painful to the ears. Kaatinte vegatha koodi varunu, waves inde height koodi varunu, idellam tharanam cheythu avaru munpotekku poikondirikkana. It's a really an adventurous thing. Seafaring ennu parayunnathu mattulla karyangal pole alla. It's a very adventurous thing. Okay, to slow the boat down, we dropped the storm jib and lashed a heavy mooring rope in a loop across the stern. Avam ivada thana aa oru sentence il kore pudhiya words undu. Appo aa oru boat ne slow down aikkana, adhaayathu 14 kilo 14 ekadesham 15 kilometer per hour speed la aa boat povunnathu. 8 knots aanu parayirikkana, 8 knots aa speed ബോട്ടിന് കൂടുതലാണ്. ഓക്കെ, വെൻ ദ സിറ്റുവേഷൻ ഈസ് കാം, ഇറ്റ് ഈസ് നോട്ട് ഓൾ എ പ്രോബ്ലം. ഓക്കെ, ടൈറ്റാനിക് എന്ന് പറയുന്ന ഷിപ്പ് മുങ്ങാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് അറിയാമോ? ബിക്കോസ് ഇറ്റ് വാസ് ഗോയിങ് വെരി ഫാസ്റ്റ്. അങ്ങനെ ഫാസ്റ്റ് ആയിട്ട് പോകുന്ന സമയത്ത്, അത്രയും വലിയൊരു ഷിപ്പ് അത്രയും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന സമയത്ത്, അവർക്ക് ഒരു ഐസ്ബർഗ് കണ്ട സമയത്ത്, കാണാനും കുറച്ച് ലേറ്റ് ആയി, കാരണം സിറ്റുവേഷൻസ് ഭയങ്കര മോശമായിരുന്നു, എൻവയോൺമെന്റ് ഭയങ്കര മോശമായിരുന്നു. അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ഫോഗ് എല്ലാം മൂടിയിരിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഐസ്ബർഗ് വാച്ച് ചെയ്യുന്ന വ്യക്തികൾ, അത് ഇന്നത്തെ കാലത്ത് പോലെ സോണ
സോണാർ റേസ് ഒന്നും വെച്ചിട്ടൊന്നും അല്ലെങ്കിൽ ആ ഒരു ഇത് വെച്ചിട്ട് സിസ്റ്റം വെച്ചിട്ടൊന്നും അല്ലായിരുന്നു. പണ്ട് കാലങ്ങളിൽ പോയിരുന്നു, ഒരു ടോപ്പിൽ മാസ്റ്ററിന്റെ ടോപ്പിൽ ഒരാൾ ഇരിക്കും, ആ ഇരിക്കുന്ന വ്യക്തി വെക്കും. ആ യെസ് പാവം ജാക്കൊക്കെ അതൊരു ഇത് കറക്റ്റായിട്ട് വന്നെന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് തിങ്ക് അബൌട്ട് ഇറ്റ്. ഓക്കെ, മാസ്റ്ററിന്റെ മുകളിൽ ഒരു വ്യക്തി ബൈനോക്കുലേഴ്സും പിടിച്ചിരിക്കും തണുപ്പത്ത്, എന്നിട്ട് പുള്ളി ഇങ്ങനെ നോക്കും ചുറ്റുപാടത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. പക്ഷെ ആ സമയത്ത് ഫോഗ് ആയിരുന്നു, അതുകൊണ്ട് കാണാൻ പറ്റിയിട്ടില്ല എന്നൊക്കെയാണ് സിനിമയിൽ പറയുന്നത്. നേരിട്ട് എന്താണെന്നുള്ളത് നമുക്ക് അറിയത്തില്ല, സിനിമയുടെ ഇത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, ടൈറ്റാനിക് എന്ന് പറയുന്ന മൂവിയുടെ ഇത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മൂവി ഭയങ്കര ആധികാരികമായിട്ട് എടുത്തിരിക്കുന്ന മൂവിയാണ്. അതിനകത്ത് ടൈറ്റാനിക് ഇത് മുങ്ങാനുള്ള കാരണങ്ങളെല്ലാം വളരെ ആധികാരികമായിട്ടാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നതുകൊണ്ടാണ് ആ ഒരു സിനിമയെ ഞാൻ ആസ്പദമാക്കി പറയുന്നത്. അപ്പൊ അങ്ങനെ ആ അത്രയ്ക്കും സ്പീഡിൽ പോകുന്ന ആ ഒരു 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 ഇത്രയും വലിയൊരു ഷിപ്പിനെ മെനുവർ ചെയ്യാനായിട്ട് അത്രയ്ക്ക് സ്പീഡ് വരുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്പോട്ടഡ് ദ ഐസ്ബർഗ്, ഇറ്റ് വാസ് വെരി ലേറ്റ് ഫോർ ദം ടു മൂവ് അവേ ഫ്രം ഇറ്റ്. അതുകൊണ്ടാണ് അത് സൈഡില് അതിന്റെ ഐസ്ബർഗിന്റെ ഇത് തട്ടുകയും ആ ഒരു ഷിപ്പ് മുങ്ങുകയും ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറയാറുണ്ട്. അപ്പൊ അതുപോലെയാണ് ഷിപ്പ്, നമ്മൾ നമ്മൾ കാറോ അല്ലെങ്കിൽ ഈവൻ കാർ ആണെങ്കിൽ തന്നെ സ്പീഡ് കൂടുന്നതിനനുസരിച്ചിട്ട് എന്താണ് നമുക്ക് കൺട്രോളബിലിറ്റി കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ദ സെയിം വേ ആവുമ്പോൾ ബൈക്ക് ആണെങ്കിലും കാർ ആണെങ്കിലും എന്താണ് അല്ലെ, സ്പീഡ് കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മളെ കൺട്രോളബിലിറ്റി കുറയുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മൾ പഠിക്കുന്ന സമയത്ത് കാർ ഓടിക്കുന്നതിന്റെ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് നമ്മൾ നിയമങ്ങൾ പഠിക്കും. നിയമങ്ങൾ പഠിക്കുന്ന സമയത്ത് എന്താണ് നമ്മൾ പറഞ്ഞു പറയാൻ ഇൻസ്ട്രക്ടർ പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പം സാധാരണ ഒരു ആവറേജ് സ്പീഡിലാണ് ഒരു കാർ പോകുന്നതെങ്കിൽ, മുമ്പിൽ ഒരു കാർ ഉണ്ടെങ്കിൽ ഒരു കാറിന്റെ ഡിസ്റ്റൻസ് നമ്മൾ വെക്കണമെന്നാണ് പറയാറുള്ളത്. വൺ കാർ ഡിസ്റ്റൻസ് ആണ് നമ്മൾ പറയാറുള്ളത്. നേരെ മറിച്ച് നമ്മൾ ഹൈ സ്പീഡിലാണ് പോകുന്നതെങ്കിൽ ത്രീ കാർ ഡിസ്റ്റൻസ് വെക്കണം എന്നാണ് പറയാം. മൂന്ന് കാറിന്റെ ഡിസ്റ്റൻസ്, മുമ്പിലുള്ള കാറുമായിട്ട് മൂന്ന് കാറിന്റെ ഡിസ്റ്റൻസ് വെക്കണം എന്ന് പറയാം. കാരണം ബ്രേക്കിംഗ് കപ്പാസിറ്റി അത്രയാണ്. നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ നിൽക്കത്തില്ല. നേരെ മുമ്പിൽ എന്തെങ്കിലും ഒരു വാഹനം പെട്ടെന്ന് നിർത്തുകയാണെങ്കിൽ നമ്മൾ ബാക്കിലുള്ള വാഹനത്തിന് കൺട്രോൾ കിട്ടത്തില്ല, ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല. ആൻഡ് ബ്രേക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, നമ്മൾ സഡൻ ബ്രേക്ക് ഇട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി അവിടെ നിൽക്കുമെന്നല്ല, അങ്ങനെയല്ല. നമ്മൾ ബ്രേക്ക് ഇടണം, റിലീസ് ചെയ്യണം, ബ്രേക്ക് ഇടണം, റിലീസ് ചെയ്യണം, ബ്രേക്ക് ഇടണം, റിലീസ് ചെയ്യണം, എന്നാലേ വണ്ടി പെട്ടെന്ന് സ്ലോ ആവുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ നമ്മൾ സാധാരണ ഈ ബ്രേക്ക് പോയി ബ്രേക്ക് പോയി എന്ന് പറയാറില്ലേ. ഈ ബ്രേക്ക് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ കുറച്ചെങ്കിലും ബ്രേക്കിന്റെ ഒരു ഇതുണ്ടാവും. പക്ഷെ നമുക്ക് ഈ ഒരു ചവിട്ടി കഴിഞ്ഞിട്ട് പിന്നെ എടുത്ത് പിന്നെ ചവിട്ടുന്ന സമയത്ത് ആ കൺട്രോൾ കിട്ടത്തില്ല, അതുകൊണ്ടാണ് ബ്രേക്ക് പോയി എന്ന് പറയുന്നത്. സോ വി ഹാവ് ടു ഡു ഓൾ ദ ചെക്സ് ആൻഡ് എവറിഥിങ് ബിഫോർ വി സ്റ്റാർട്ട് എ ട്രാവൽ. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെയാണ് പറയാറുള്ളത്. സോ അതുപോലെയാണ് സ്പീഡ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് കൺട്രോൾ കുറഞ്ഞു കുറഞ്ഞു വരും. The same applies for this boat ship also. Speed കൂടുന്നതിനനുസരിച്ച് അതിനെ കൺട്രോൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായി തീരും. It will be very difficult to control the heavy vessel when it is having a lot of speed. And the condition was also not conducive. ഒരു ഭയങ്കര മോശമായിട്ടുള്ള കണ്ടീഷനിലൂടെയാണ് പോകുന്നത്. ആ സമയത്ത് സ്പീഡ് കൂടെ കൂടി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ദ ഷിപ്പ് വിൽ ടോപ്പിൾ. ഷിപ്പ് എന്താ സംഭവിക്കും, മറിയും. അതുകൊണ്ട് തന്നെ വാട്ട് ദേ ഡിഡ് ഇസ് ആ സ്റ്റോം ജിബും അവര് താഴ്ത്തി കഴിഞ്ഞു. ദേ ലോവേർഡ് ദ സ്റ്റോം ജിബ് സോ ദാറ്റ് ദേ ക്യാൻ കൺട്രോൾ ദ ഷിപ്പ് പ്രോപ്പർലി. അത് മാത്രമല്ല അവർ ചെയ്തത്, ദേ ഡിഡ് സ്റ്റോപ്പ് ഓവർ ദേർ ആൻഡ് ലാഷ്ഡ്. ലാഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കെട്ടുക എന്നുള്ളതാണ്. ഓക്കെ, ടു ടൈ. ഓക്കെ, ആൻഡ് ലാഷ്ഡ് എ ഹെവി മൂറിംഗ് റോപ്പ്. മൂറിംഗ് റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബോട്ടിനെയൊക്കെ കരയിലേക്ക് കെട്ടി വെക്കുന്ന ഒരു റോപ്പ് ഉണ്ട്. സാധാരണ കയറല്ല, നമ്മളെ ഈ കെൻറ്റിലേക്ക് തോട്ടിയിട്ട് അല്ലെങ്കിൽ ബക്കറ്റ് ഇട്ട് പോരാൻ ഉപയോഗിക്കുന്ന കയറല്ല ഇത്. മൂറിംഗ് റോപ്പ് എന്ന് പറഞ്ഞ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റോപ്പ് ഉണ്ട്. അത് പറഞ്ഞാൽ വലിയ വെസലിനെയൊക്കെ, ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഹെവി ആയിട്ടുള്ള ഒരു സാധനമാണ്. 30 ഇതിന് എത്രയാണ്, 80 tons എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ, 80 ടൺ ബ്യൂട്ടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത്രയ്ക്കും ഹെവി ആയിട്ടുള്ള ഒരു സാധനത്തിനെ കെട്ടിയിടണമെന്നുണ്ടെങ്കിൽ ഇറ്റ് ഹാസ് ടു ബി എ വെരി ബിഗ് റോഡ്. ദാറ്റ് ഇസ് വാട്ട് ഐ എം ഗോയിങ് ടു ഡു നെക്സ്റ്റ്. ഓക്കെ, സോ ദിസ് ഇസ് എ മൂറിംഗ് റോപ്പ്. ഐ വിൽ ജസ്റ്റ് ഷോ യു വൺ സെക്കൻഡ്, ഐ വിൽ ജസ്റ്റ് ഷെയർ ദിസ്, ദെൻ യു ക്യാൻ സി. ഓക്കെ, മൂറിംഗ് റോപ്പ് എന്ന് പറയുന്നത് ഇതാണ്. മൂറിംഗ് റോപ്പ് കാണുന്നുണ്ട് എല്ലാവരും? കൻ യു ആൾ സീ?
സോ ദിസ് ഇസ് മൂറിംഗ് ബോക്ക്. ഈ ഒരു നീല കളറിൽ കാണുന്നില്ലേ, ഇത് ഡോക്കിലേക്ക് ഷിപ്പിനെ കെട്ടി വെച്ചിരിക്കുന്ന ഒരു ടയറാണ്. അപ്പൊ ഈ മൂറിംഗ് റോപ്പ്, മൂറിംഗ് റോപ്പ് കൂടാതെ ഷിപ്പിന് ആങ്കർ ഉണ്ടാവും. ഇതാണ് ആങ്കർ എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു വി ഷേപ്പിൽ ഒരു സാധനം കണ്ടില്ലേ, ഇതാണ് ആങ്കർ എന്ന് പറയുന്നത്. ശരിക്കും ഡോക്കിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആങ്കർ ഇടില്ല. ഓക്കെ, ആങ്കർ ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്കിൽ നിന്നും കുറച്ചുകൂടെ ദൂരെ സീയിലാണ് നിങ്ങൾ, കടലിലാണ് നിങ്ങൾ എടുത്ത് നിർത്താൻ പറയുന്നത്. സാധാരണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡിലേക്ക് നേരിട്ട് ബസ് കയറ്റുക അല്ല ചെയ്യുന്നത്. അതുപോലെയല്ല ഷിപ്പ്, ഷിപ്പിന് അനുമതി വേണം പോർട്ടിൽ ഡോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പൊ അവരെന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ദേ വിൽ ആങ്കർ ഇൻ സി. ഓക്കെ, ദേ വിൽ ആങ്കർ ആങ്കറേജ്. അപ്പോഴാണ് ഈ രണ്ട് ആങ്കേഴ്സ് കണ്ടില്ല, ഈ രണ്ട് സൈഡിലുള്ള ആങ്കർ എന്ത് ചെയ്യും, അവരത് താഴ്ത്തും. ഓക്കെ, and they will anchor themselves in the sea, and when they get the permission they will enter the port. Sea port ilekku kari dock cheyyum. Okay, anganeyana dock cheyyunna samayathana ee mooring rope kittunnathu. Aa samayathu mathramana mooring rope kittunnathu. Adallatha vasham what they will do is they will just use it, avare engane churti avade vekkunnu mathramana. Okay, mooring rope. So this is a mooring rope, and they lashed ennu parna kanjana endathu lash cheya ennu parnana what it means is, one second I'll just stop sharing it. Lash cheyga ennu parnayal kettuga ennanu, varinju kettuga ennanu parayunnathu. Okay, idakke ennu parayunnathu this is all a part of the things that you have to do when you encounter rough weather. Bhayangara rough aayittulla weather ningal encounter cheyyunna samayathu cheyyanda karyangalaa. ഓക്കെ, പ്രതീക്ഷിച്ചുകൊണ്ടാണ്, എന്തെങ്കിലും ബാഡ് നടക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം മൂറിംഗ് റോപ്പ് എന്ന് പറഞ്ഞാൽ ദ റോപ്പ് ഓർ ചെയിൻസ് ഓർ ആങ്കേഴ്സ് ബൈ ഓർ ടു വിച്ച് എ ബോട്ട് ഷിപ്പ് ഓർ ബോയ് ഈസ് മൂർഡ്. മൂർഡ് എന്ന് പറഞ്ഞാൽ വന്ന് പാർക്ക് ചെയ്യാന്ന് പറയത്തില്ലേ, നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്യാന്ന് പറയുന്ന പോലെ ഉള്ള ഒരു ഇതാണ് മൂറിംഗ് എന്നാണ് പറയുന്നത്. കാറ് പാർക്ക് ചെയ്യാണ്, ഷിപ്പ് പാർക്ക് ചെയ്യത്തില്ല, ഷിപ്പ് മൂർ ചെയ്യുക എന്നാണ് പറയുന്നത്. ഓക്കെ, മൂറിംഗ് അല്ലെങ്കിൽ ടോക്കിനോട് ചേർന്ന് നിൽക്കുന്നതിനാണ് മൂറിംഗ് എന്ന് പറയുന്നത്. ഹെവി ലാഷ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ട് ഈസ് മെന്റ് ബൈ ലാഷ് ഫാസ്റ്റൻ സംതിങ് സെക്യൂർലി വിത്ത് എ കോഡ് ഓർ റോപ്പ്. റോപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും കോഡ് വെച്ച് കെട്ടുന്നതിനെയാണ് ലാഷിങ് എന്ന് പറഞ്ഞത്. അപ്പൊ വലിയ മൂ ആ ഒരു കയറ് വെച്ച് എന്തിനെയാണ് കെട്ടിക്കുന്നത്, അക്രോസ് ദ സ്റ്റേൺ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അക്രോസ് ദ സ്റ്റേൺ, അപ്പം ആഫ്റ്റ് അല്ലെങ്കിൽ സ്റ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് ആണ്. ശരി, നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് ബോട്ടിന്റെ ഒരു ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക് ഇറ്റ് ഇസ് ദേർ ദ പിക്ചർ ഓഫ് ബോട്ട്. ഓക്കെ, ആൻഡ് അഗെയിൻ ഐ ഷോ ഇറ്റ് ടുഡേ. സ്റ്റേൺ ഏതാണ്, ബോ ഏതാണെന്നുള്ളതെല്ലാം ഐ ഷോ ഇറ്റ് ടുഡേ. ഓക്കെ, അപ്പൊ ഇത് മനസ്സിൽ വയ്ക്കണം കേട്ടോ നിങ്ങൾ എല്ലാവരും, ബോട്ടിന്റെ ഈ എല്ലാ ഭാഗങ്ങളും യു വിൽ ഹാവ് ടു കീപ് ഇറ്റ് ഇൻ മൈൻഡ്. ഓക്കെ, സോ ദിസ് ഈസ് ദ പിക്ചർ ഓഫ് എ സെയിൽ ബോട്ട്, സെയിൽ ബോട്ടിന്റെ പിക്ചർ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത് പഠിക്കേണ്ട, ഇത് മെയിൻ മാസ്റ്റ് ആണ്, ഇത് ജിബ് ആണ്, ദിസ് ഇസ് ദ ജിബ് എന്ന് പറയുന്ന സംഭവമാണ്. ആൻഡ് ബോ എന്ന് പറയുന്നത് ഈ ഫ്രണ്ട് ഭാഗത്തിനെയാണ് ബോ എന്ന് പറയുന്നത്. BOW, ആൻഡ് ദിസ് ഇസ് സ്റ്റേൺ, അതായത് ബാക്കിൽ. അപ്പൊ ഇവിടെ ഇങ്ങനെ ചുറ്റിനും ഇങ്ങനെ വരിഞ്ഞ് കെട്ടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, വിത്ത് മൂറിംഗ്, മൂറിംഗിന് ആ റോപ്പ് വെച്ച് ഇവര് ഈ ഒരു ഭാഗത്ത് വരിഞ്ഞ് കെട്ടി. വൈ ദേ ആർ ഡൂയിങ് സോ, എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബാക്കിലാണ് ആ വേവ്സ് ഫോം ചെയ്യുന്നത്. സോ ഇറ്റ് ഈസ് കമ്മിങ് ഫ്രം ദ ബാക്ക്, ബാക്കിൽ നിന്ന് വേവ്സ് വന്ന് ഇതിനെ ലാഷ് ചെയ്യാനാണ് പോകുന്നത്. സോ ഇൻ ഓർഡർ ടു മേക്ക് ദ സ്റ്റേൺ സ്ട്രോങ് ആൻഡ് ഹെവി, ആ ഹെവി ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. വേവ്സ് വന്ന് ഇവിടെ വന്ന് ക്രാഷ് ചെയ്യുന്ന സമയത്ത് പറന്നു പോകാതിരിക്കാൻ അല്ലെങ്കിൽ തെറിച്ചു പോകാതിരിക്കാൻ കുറച്ചും കൂടെ ഹെവി ആക്കാനാണ് ഇവിടെ അവരത് കെട്ടുന്നത്. ഈ സൈഡിൽ അവർ വരിഞ്ഞ് കെട്ടുകയാണ് ചെയ്യുന്നത്. ദേ ആർ ടൈയിങ് അറ്റ് ദ ബാക്ക് ഓഫ് ദ ഷിപ്പ്. ഓക്കെ, മൂറിംഗ് റോപ്സ് വെച്ച് ബാക്ക് ഓഫ് ദ ഷിപ്പ് കെട്ടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, സോ ലോട്ട് ഓഫ് തിങ്സ്. And help ചെയ്യാനായിട്ട് ലാരിയും അതേപോലെ തന്നെ ഹേബും കൂടെ ഉണ്ട്. ആൻഡ് മക്കളും കുട്ടികളും അതേപോലെ തന്നെ ഭാര്യയും ടെക്കിനുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്ത്, അതായത് അതിന്റെ ആ ഒരു ബോട്ടിന്റെ ഉള്ളിലേക്ക് അവരെ പറഞ്ഞു വിട്ടിട്ട് ഇവര്
ആ ഈ ഒരു ഷിപ്പിനെ കൺട്രോൾ ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആൻഡ് ദെൻ വി ഡബിൾ ലാസ്റ്റ് എവ്രിതിങ്. ഇത് ഒറ്റക്കെട്ടല്ല, രണ്ടു തവണ എല്ലാം തന്നെ കെട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. ആൻഡ് ദെൻ ത്രൂ അവർ ലൈഫ് റാഫ്റ്റ് ഡ്രിൽ. അപ്പോ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവം എന്തായാലും നടക്കും, അതായത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യം എന്തായാലും നടക്കാൻ പോവുകയാണ് എന്നുള്ള പ്രതീക്ഷയോടുകൂടി ദേ സ്റ്റാർട്ടഡ് ദെയർ ലൈഫ് റാഫ്റ്റ് ഡ്രിൽ. ഓക്കെ, ലൈഫ് റാഫ്റ്റ് ഡ്രിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ലൈഫ് റാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇഫ് ദ ഷിപ്പ് ക്യാപ്സൈസസ്, മറയുകയാണെങ്കിൽ, ഷിപ്പ് മറയുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ജീവൻ നിലനിർത്താനായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിനെ അത് അതിന്റെ എക്സസൈസുകൾ ചെയ്യാൻ തുടങ്ങി. ദ സ്റ്റാർട്ടഡ് ഡൂയിങ് ദ ഡ്രിൽ. ഡ്രിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സസൈസിങ്, റിപ്പീറ്റിംഗ് സംതിങ് എന്തെങ്കിലും ഒരു പ്രോസസ് റിപ്പീറ്റ് ചെയ്യുക, ദാറ്റ് ഈസ് കോൾഡ് എ ഡ്രിൽ. ഓക്കെ, അപ്പോ ആ കാര്യങ്ങളെല്ലാം തന്നെ ലൈഫ് റാഫ്റ്റ് ഡ്രിൽ എല്ലാം ചെയ്യാൻ തുടങ്ങി. അറ്റാച്ച്ഡ് ലൈഫ് ലൈൻസ്. ലൈഫ് ലൈൻസ് എന്ന് പറഞ്ഞാൽ അത് ഷിപ്പിൽ ഉണ്ടാകുന്നതാണ്. റോപ്പ് ഓർ ലൈൻ യൂസ്ഡ് ഫോർ ലൈഫ് സേവിംഗ്, ടിപ്പിക്കലി വൺ ത്രോൺ ടു റെസ്ക്യൂ സംവൺ ഇൻ ഡിഫിക്കൽട്ടീസ് ഇൻ വാട്ടർ, ഓർ വൺ യൂസ്ഡ് ബൈ സെയിലേഴ്സ് ടു സെക്യൂർ ദംസെൽവ്സ് ടു എ ബോട്ട്. ഇപ്പം ഹെവി ആയിട്ടുള്ള വേവ്സ് ആണ്, ഇതെല്ലാം വന്ന് ലാഷ് ചെയ്യുക, അതായത് ഇതെല്ലാം വന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ബോട്ടിന് മുകളിലേക്ക്. അപ്പൊ ഏത് സമയം വേണമെങ്കിലും ആ ബോട്ടിന് മുകളിൽ വർക്ക് ചെയ്തിരിക്കുന്ന, ആ ഡെക്കിന് മുകളിൽ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ഒരു വ്യക്തി വെള്ളത്തിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. ഓവർ ബോർഡ് എന്നാണ് അതിന് പറയുന്നത്. ഓക്കെ, ഒ ബി ഇ ആർ ബി ഒ എ ആർ ഡി, ഒറ്റ വേർഡാണ്, ഓവർ ബോർഡ് പോവാൻ സാധ്യതയുണ്ട്. അതായത് ഷിപ്പിൽ നിന്നും വെള്ളത്തിലേക്ക് വീണു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വീണു പോവുകയാണെങ്കിൽ ഷിപ്പ് എന്തായാലും മൂവ് ചെയ്യും മുമ്പോട്ടേക്ക്, അവര് കടലുമായി പോകും. അപ്പം ദേ കനോട്ട് സ്വിം ടുവേർഡ്സ് ദ ഷിപ്പ്. അങ്ങനെ ആകുമ്പോ ഇവരെ രക്ഷിക്കാനുള്ള സംഭവമാണ് ഈ ലൈഫ് ലൈൻസ് എന്ന് പറയുന്നത്. അവരെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷിപ്പിനോട് തന്നെ, ഷിപ്പിന്റെ റെയിലിങ്സ് ഉണ്ടാവും, ഈ റെയിലിങ്സിന്റെ മുകളിൽ ഇവര് കയറിട്ട് അവരെ സ്വന്തം കെട്ടിവിക്കും. So that even if they go overboard, they can use this rope to climb back into the ship if the ship has not capsized. അതായത് ഷിപ്പ് മറിഞ്ഞ് വെള്ളത്തിലേക്ക് മുങ്ങിയിട്ടില്ലെങ്കിൽ അവർക്ക് തിരിച്ച് ഷിപ്പിലേക്ക് കയറാൻ സാധിക്കും എന്നുള്ളതുകൊണ്ടാണ് ആ ലൈഫ് ലൈൻസ് അവർ സ്വന്തമായിട്ട് അവരെ ദേഹത്ത് കെട്ടിവെക്കുന്നത്. ഇനിയിപ്പം ഷിപ്പ് മുങ്ങുകയാണെങ്കിലോ, ഈ ഷിപ്പ് നിങ്ങളെയും ആ ഒരു വ്യക്തിയെയും വലിച്ച് താഴത്തേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. ആ സമയത്ത് എന്ത് ചെയ്യാം, വേസ്റ്റിൽ നിന്ന് ഈ കയറങ്ങ് ഊരിക്കഴിഞ്ഞാൽ ഷിപ്പ് താഴത്തേക്ക് പോകും, നിങ്ങൾ മുകളിലേക്ക് വരികയും ചെയ്യും. സോ ലൈഫ് ലൈൻ എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ലൈഫ് സേവ് ചെയ്യാനുള്ള ലൈൻസ് ആണ്. അത് സാധാരണ എങ്ങനെയാണ്, ഒരാൾക്ക് പുറത്തേക്ക് വീണു പോവുകയാണെങ്കിൽ ലൈഫ് ബോയ് എന്ന് പറയും. ആ ഒരു ഓറഞ്ച് കളറിൽ റൗണ്ട് ആയിട്ട് കാണുന്ന സാധനം ഉണ്ടല്ലോ, ആ ഒരു സംഭവം നമ്മൾ ടയറൊക്കെ ഇട്ട് കൊടുക്കുന്നതാണല്ലോ, അതേപോലത്തെ ഒരു സംഭവമാണ്. അത് കെട്ടി വെച്ചിട്ട് കയറിട്ട് കൊടുക്കും, ലൈഫ് ബോയ്. അതെ, LIFEBOUY ആണ് കേട്ടോ, ബോയ്. ഓക്കെ, ആ സോപ്പ് അതന്നെ, ലൈഫ് ബോയ്. അതെ, സോപ്പ് അതെ, അതിന്റെ പേരെടുത്തതാണ്. ശരിക്കും ലൈഫ് ബോയ് എന്ന് പറയുന്നത്, ശരിക്കും ലൈഫ് ബോയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതാണ്. ശരിക്കും ഈ ജാക്കറ്റ്സ് ഉണ്ട്, ഇപ്പോഴൊക്കെ ജാക്കറ്റ്സ് ആണ്. പണ്ട് കാലങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ ഷിപ്പിന്റെ സൈഡിൽ ഇങ്ങനെ കെട്ടിവെക്കുന്നതാണ്, ഇങ്ങനെ ഓറഞ്ച് കളറിൽ ഇങ്ങനെ കയറും, കുറച്ച് കയറും, അതേപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സംഭവമാണ്, ട്യൂബ് പോലത്തെ സാധനമാണ്. നമ്മൾ ടയറൊക്കെ കാണുന്നില്ല, ടയറിന്റെ ട്യൂബ് പോലെ തന്നെയാണ് അത് കാണാനായിട്ട്. ഓറഞ്ച് കളറിലാണ്, കാരണം ഈ ഓറഞ്ച് കളർ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൂരത്തു നിന്നും പെട്ടെന്ന് കണ്ണിൽ പെടുന്ന സംഭവമാണ്, കളറാണ് ഓറഞ്ച് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഓറഞ്ച് കളറായിട്ട് അത് കൊടുക്കുന്നത്. ലൈഫ് ജാക്കറ്റ് ഉണ്ട്, ഇപ്പോൾ സെയിം ആണ്, ലൈഫ് ജാക്കറ്റ്സും ഓറഞ്ച് കളറിലാണ്. നമ്മൾ പ്ലെയിനിലെ യാത്ര ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ബോട്ടിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് തരും ഇത്, ഈ ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടേ നമ്മൾ യാത്ര ചെയ്യുന്നത്. റിഫ്ലക്ടർ ഉണ്ടോ? അതെ. അപ്പൊ ഈ ലൈഫ് ലൈൻസ്, ഈ ലൈഫ് ബോയും ഇതേപോലെ ലൈഫ് ലൈനിന്റെ മുകളിൽ കിട്ടിയിട്ടാണ് എറിയുന്നത്. ഓക്കെ, എറിഞ്ഞു കൊടുക്കുന്നത്. സോ ദാറ്റ് ദേ ക്യാൻ ബി പുൾഡ് ബാക്ക്. ഇവർ ബോട്ടിൽ നിന്ന് അധിക ദൂരം പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലൈഫ് ലൈൻസ് സ്വന്തമായിട്ട് കിട്ടുന്നത്. ആൻഡ് വാട്ട് എൽസ്? അറ്റാച്ച്ഡ് ലൈഫ് ലൈൻസ്. അപ്പൊ അറ്റാച്ച് ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോട്ടിനോട് ചേർത്ത് കെട്ടിവെക്കുന്നു ലൈഫ് ലൈൻസ് എല്ലാം തന്നെ ഇവരുടെ ദേഹത്ത്. സോ ദാറ്റ് നോ വൺ ഗോസ് ഓവർ ബോർഡ്. ഡോൺഡ് ഓയിൽ സ്കിൻസ്. ഡോൺ ചെയ്യുക എന്ന് വെച്ചാൽ ഇടുക, ഓയിൽ സ്കിൻസ് എന്നാണ് പറയുന്നത്. ഓയിൽ സ്കിൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ റെയിൻകോട്ട് ഇല്ലേ, റെയിൻകോട്ട് പോലെ ഇരിക്കും ഓയിൽ സ്കിൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഓയിൽ സ്കിൻസ് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചില്ല. ഒരു ന്യൂസിലാൻഡുകാരനാണ് ഈ ഒരു ഓയിൽ സ്കിൻസിന്റെ ഇപ്പോഴത്തെ ഈ രൂപം കണ്ടുപിടിച്ചത്.
പണ്ട് കാലങ്ങളിൽ അത് ബ്ലാക്ക് ആയിരുന്നു, ബ്ലാക്ക് രൂപത്തിലായിരുന്നു ഓയിൽ സ്കിൻസ് ധരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോ എന്ന് പറയുന്നത് ഓയിൽ സ്കിൻസ് എന്ന് പറയുന്നത് ഇപ്പം വ്യത്യസ്തമായിട്ടുള്ള കളറിൽ, ഓറഞ്ച് കളറിലാണ് ഇപ്പൊ ഓയിൽ സ്കിൻസ് ഉള്ളത്. ആൻഡ് ഈ ഒരു ഓയിൽ സ്കിൻ എന്ന് പറയുന്നത്, ഈ ഒരു രൂപം എന്ന് പറയുന്നത് ഒരു ന്യൂസിലാൻഡുകാരനാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. സോ ഐ വിൽ ഷെയർ ദാറ്റ് ഓൾസോ ടു യു സോ ദാറ്റ് യു ക്യാൻ സീ. ഓക്കെ, വൺ സെക്കൻഡ്. ദിസ് ഈസ് ആൻ ഓയിൽ സ്കിൻ. ഇതിനെയാണ് ഓയിൽ സ്കിൻ എന്ന് പറയുന്നത്. നമ്മളെ റെയിൻകോട്ട് തന്നെ ശരിക്കും. സോ ദാറ്റ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ, വെൻ യു ഈ വെള്ളം ലാഷ് ചെയ്യും ഭയങ്കരമായിട്ട്. ഈ ഷിപ്പിലൊക്കെ നിങ്ങൾ ഈ ഡിസ്കവറി ചാനലും അതേപോലെ തന്നെ നാഷണൽ ജിയോഗ്രഫിക്കലും കാണുകയാണെങ്കിൽ, ഈ മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ ഷിപ്പില് യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ ഒക്കെ ചിലപ്പോൾ വീഡിയോസ് കാണും. അതിൻ്റെ അത് സ്ഥിരമായിട്ട് കാണുന്ന ഒരു സംഭവമാണിത്. ഓക്കെ, ഓയിൽ സ്കിൻ എന്ന് പറയുന്നത്. അതേപോലെ ഒരു സിനിമയുണ്ട്, ഓക്കെ, ഒരു ഒരു അസാധ്യ സിനിമയുണ്ട്. ആ സിനിമയും കൂടെ ഈ ഒരു ഡ്രസ്സിന് ഫേമസ് ആക്കിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് ഒരു ബ്ലാക്ക് ആണ്, യെല്ലോ അല്ല, യെല്ലോ അല്ല, അതിൽ ബ്ലാക്ക് സ്കിൻ ആണ്. ഐ നോ വാട്ട് യു ഡിഡ് ലാസ്റ്റ് സമ്മർ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്, ആരെയും കണ്ടിട്ടുണ്ടോ? ഐ നോ വാട്ട് യു ഡിഡ് ലാസ്റ്റ് സമ്മർ. ഇഫ് എനിവൺ ഹാസ് സീൻ ദിസ് മൂവി, ദേ ക്യാൻ ഈസിലി അസോസിയേറ്റ് ദിസ് ഡ്രസ് വിത്ത് ദ വില്ലൻ ഓഫ് ദ മൂവി. ഓക്കെ, അപ്പോ ഇതാണ് ഓയിൽ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ദിസ് ഇസ് ആൻ ഓയിൽ സ്കിൻ. ദിസ് ഇത് എന്ന് പറയുന്നത് അവരുടെ സ്റ്റാൻഡേർഡ് ഡ്രസ്സാണ്. സീ ഫാറിംഗ് മെൻ അവരുടെ സ്റ്റാൻഡേർഡ് ഡ്രസ്സാണ് ഈ ഒരു സ്കിൻ. കാരണം എന്താ, ഈ ഒരു ഡ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വെള്ളത്തിൽ നിന്നും അവരെ രക്ഷിക്കുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹാവ് യു സീൻ, നിങ്ങൾ കുളിക്കാൻ കയറി കഴിഞ്ഞിട്ട് കുറേ നേരം, നിങ്ങളിപ്പോ ഒരു കുളിക്കാൻ കയറി എന്ന് വെച്ചോ, 1.5 മണിക്കൂർ എടുത്തിട്ടാണ് നിങ്ങൾ കുളിക്കുന്നതെങ്കിൽ, വെള്ളത്തിൽ കളിച്ച് നിങ്ങൾ വെള്ളത്തിലൊക്കെ കുറെ, ഫോർ എക്സാമ്പിൾ നിങ്ങൾ പുഴയിലോ അല്ലെങ്കിൽ തോട്ടിലോ അല്ലെങ്കിൽ കുളത്തിലോ പോയി കുളിക്കുകയാണെങ്കിൽ, കുറെ നേരം വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളന്റെ അറ്റൊക്കെ ചുരുങ്ങും. കണ്ടിട്ടുണ്ടോ നിങ്ങള്? അതേപോലെ തന്നെ കുറെ നേരം നിങ്ങൾ വെള്ളത്തിൽ നിങ്ങൾ കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു എന്താണ് പറയാ, എന്തോ അതിന് എന്തോ പറയും, ഹൈപ്പോതെർമിയ എന്നോ അങ്ങനെ എന്തോ ഒരു പേരുണ്ട്. ഓക്കെ, ഹൈപ്പോതെർമിയ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, അത് വരുന്നു. ദാറ്റ് ഇസ് എ ടൈപ്പ് ഓഫ് എ പ്രോബ്ലം. ഓക്കെ, അത് കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈവൻ ഡെത്ത് ക്യാൻ ഹാപ്പൻ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡ്രസ് ഓയിൽ സ്കിൻസ് ധരിക്കുന്നത്. നോട്ട് ഓൺലി ഓയിൽ സ്കിൻസ്, ദേ ഓൾസോ വോർ വാട്ട്, ലൈഫ് ജാക്കറ്റ്സ്. ലൈഫ് ജാക്കറ്റ് കൂടി അവര് എടുത്ത് ധരിച്ചു. ലൈഫ് ജാക്കറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, യു ഹാവ് സീൻ ഇറ്റ് ഇൻ ഓറഞ്ച് കളേഴ്സ് ആൻഡ് ഓൾ. സോ ഇതെല്ലാം, എല്ലാ പ്രിക്കോഷൻസും എടുത്തുകൊണ്ടാണ് അവര് മുമ്പോട്ടേക്ക്. ഓക്കെ, ബിക്കോസ് എന്താണ് പറയാ, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവം എന്തായാലും നടക്കാൻ പോവുകയാണ് എന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം ദ സിറ്റുവേഷൻ വാസ് വെരി ബാഡ് അറ്റ് ദാറ്റ് ടൈം. ഓക്കെ, ദ സിറ്റുവേഷൻ വാസ് റിയലി ബാഡ്. സോ ദേ വാസ് വെയിറ്റിംഗ് ഫോർ എൻ ഇംപെൻഡിംഗ് ഡിസാസ്റ്റർ. ദേ വർ വെയിറ്റിംഗ് ഫോർ എൻ ഇംപെൻഡിംഗ് ഡിസാസ്റ്റർ. Then we double lashed everything, went through our life raft drill, attached lines, lifelines, donned oil skins and life jackets and waited. Ne kaathirpan endine, the first indication of impending disaster, impending, be about to happen, nadakkan pogunna disaster, the first indication endanu nichchayengil came at about 6 p.m. raathri ayindu. ആ ഒരു വൈകിട്ട്, ഒരു വൈകിട്ട് 6 മണിയായി കഴിഞ്ഞിട്ടുണ്ട്. ആ സമയമാകുമ്പോ നമ്മള് അവര് കാത്തിരുന്ന ആ ഒരു ഡിസാസ്റ്ററിന് തുടക്കം കുറിക്കാൻ എന്നുള്ളതൊക്കെ ഒരു സൂചന കിട്ടി. വാട്ട് വാസ് ദാറ്റ്? ഇറ്റ് ആൻ ഒമിനസ് സൈലൻസ്. വാട്ട് ഇസ് മെന്റ് ബൈ ആൻ ഒമിനസ്? ഇറ്റ് ഇസ് ഗിവിംഗ് ദ വറിയിങ് ഇംപ്രഷൻ ദാറ്റ് സംതിങ് ബാഡ് ഇസ് ഗോയിങ് ടു ഹാപ്പൻ, ത്രെറ്റനിംഗ്ലി ഇനോസ്പീഷ്യസ്. അപ്പോ നമുക്ക് നടക്കാൻ പോകുന്ന വിപത്ത് എന്നെ സൂചിപ്പിച്ചുകൊണ്ട് എന്താണ് കൊടുങ്ക, അതായത് വരാൻ പോകുന്ന ആപത്തിന് മുൻപ് ചെറുതായിട്ടൊരു ശാന്തത. എന്തൊരു മലയാളത്തിലൊരു ഒരു ചൊല്ലുണ്ടായിരുന്നു, എന്തായിരുന്നു അത്, മലയാളത്തിലൊരു ചൊല്ലുണ്ടായിരുന്നു, എന്താണ്, കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തതയോ അങ്ങനെ എന്ത് പറയത്തില്ലേ, കൊടുങ്കാറ്റിന് തൊട്ട് മുൻപുള്ള അങ്ങനെ എന്തോ ഒരു ഇത് പറയില്ലേ,
something like that it is said ah same a ominous silence appo endo or aabathu varunadhinu thottu munpulla or silence avade ellam parunu the wind drop pettanu നമ്മൾ സാധാരണ നമ്മൾ ഈ സുനാമി വരുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ എങ്ങനെയാണ് അറിയാമല്ലോ അല്ലെ, കാര്യം കുറെ മുമ്പ് സുനാമി വന്ന സമയത്ത് പെട്ടെന്ന് കടൽ ഉള്ളിലോട്ട് ഒഴുകി പോയി, പെട്ടെന്നാണ് അത് സംഭവിക്കുക. പിന്നെ ഒരു ഇരുമ്പലോട് കൂടിയിട്ടാണ് തിരിച്ച് ശാന്തത, അത് തന്നെ ശാന്തമാകും പെട്ടെന്ന്, അതേ സൈലന്റ് ആകും പെട്ടെന്ന്, എല്ലാവരും പെട്ടെന്ന് ഒരു സൈലൻസ് ആയിരിക്കും. അതിനുശേഷമാണ് ഈ ഒരു സംഭവം വന്ന് പതിക്കുന്നത്. ദ സെയിം വേ ആ ഒരു ഇംപെൻഡിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ വരാൻ പോകുന്ന ആ ഒരു ഡിസാസ്റ്ററിന് സൂചിപ്പിച്ചുകൊണ്ട് പെട്ടെന്ന് ഒരു സൈലൻസ്, വരാൻ പോകുന്ന ആപത്തിനെ സൂചിപ്പിച്ചുകൊണ്ട് ഒരു സൈലൻസ് അവിടെ എല്ലാം പടർന്നു. ദ വിൻഡ് ഡ്രോപ്ഡ് പെട്ടെന്ന് തന്നെ ആ ഒരു കാറ്റ് കാണും. ആൻഡ് ദ സ്കൈ ഇമ്മീഡിയറ്റ്ലി ഗ്രൂ ഡാർക്ക് ഉടനെ തന്നെ സ്കൈ എല്ലാം ഡാർക്കായി. ദെൻ കെയിം എ ഗ്രോയിങ് റോർ അപ്പൊ എവിടുന്നോ ദൂരത്ത് നിന്ന് ഇങ്ങനെ തിരമാല ഇങ്ങനെ കടൽ ഇങ്ങനെ ഇളകി വരുന്ന സൗണ്ട് ആണ് കേൾക്കുന്നത്. ആൻഡ് ആൻ എനോമസ് ക്ലൗഡ് കവേർഡ് ആഫ്റ്റ് ഓഫ് ദ ഷിപ്പ് അപ്പം പെട്ടെന്ന് സൈലന്റായി. പിന്നെ ദൂരത്തു നിന്നൊരു വലിയൊരു എന്താണ് ഒരു മൊരൾച്ചയാണ്, ആ മൊരൾച്ച ഇങ്ങനെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്ന് ഡാർക്കായി ബാക്കിൽ. ആഫ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അറ്റ് നിയർ ഓർ ടുവേർഡ്സ് ദ സ്റ്റേൺ ഓഫ് എ ഷിപ്പ് ഓർ tail of an aircraft. ബാക്കിലായിട്ട് ഇവരെ ഷിപ്പിന് തൊട്ട് ബാക്കിലായിട്ട് വലിയൊരു ക്ലൗഡ് ഫോം ചെയ്യുന്നത് പോലെ തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് ക്ലൗഡ് ആയിരുന്നില്ല. വിത്ത് ഹൊറർ ഐ റിയലൈസ്ഡ് ദാറ്റ് ഇറ്റ് വാസ് നോട്ട് എ ക്ലൗഡ് ബട്ട് എ വേവ് ലൈക്ക് നോ അതർ ഐ ഹാഡ് എവർ സീൻ. പെട്ടെന്ന് ഇവര് വിചാരിച്ച് എന്തോ ക്ലൗഡ് ഫോം ചെയ്യാണ്, ഡാർക്ക് ആവുകയാണ്, എല്ലാ ഭാഗത്തും ഡാർക്ക് ആവുകയാണ്. 6 മണിയായി ഓൾറെഡി, വൈകിട്ട് 6 മണിയായി, പെട്ടെന്ന് ഡാർക്കായി. തൊട്ട് ബാക്കിൽ ഒരു വലിയൊരു ക്ലൗഡ് ഫോം ചെയ്യുന്നതാണെന്ന് വിചാരിച്ച് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് അത് ക്ലൗഡ് ആയിരുന്നില്ല, വലിയൊരു തിരമാലയാണ്. ആ തിരമാല, ആ ഒരു വലിയ തിരമാലയെ പോലെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു തിരമാല പോലും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ദാറ്റ് ഹൈ വാസ് വിത്ത് ഹൊറർ ഭീതിയോടുകൂടി അദ്ദേഹം മനസ്സിലാക്കി അത് ക്ലൗഡ് ആയിരുന്നില്ല, ഒരു വലിയ തിരമാലയായിരുന്നു എന്ന്. ഇറ്റ് അപ്പിയേർഡ് പെർഫെക്ട്ലി വേർട്ടിക്കൽ ആൻഡ് ഓൾമോസ്റ്റ് ട്വൈസ് ദ ഹൈറ്റ് ഓഫ് ദ അതർ വേവ്സ്. ഇതിന് മുൻപ് കണ്ടിരുന്ന വേവ്സ് 15 മീറ്റർ ഉയരമുള്ള വേവ്സിനേക്കാൾ 2 ഇരട്ടി വലിപ്പമുണ്ടായിരുന്നു. ആൻഡ് വേർട്ടിക്കൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, വളഞ്ഞിട്ടോ അല്ലെങ്കിൽ ചെരിഞ്ഞിട്ടോ ഒന്നുമല്ല, നേരെ വെർട്ടിക്കൽ ആയിട്ടുള്ള ഒരു വേവ് ആണ് അത്. ട്വൈസ് ആസ് ഹൈ ആസ് അതർ വേവ്സ് വിത്ത് എ ഫ്രൈറ്റ്ഫുൾ ബ്രേക്കിംഗ് ക്രസ്റ്റ്. ഈ ബ്രേക്കിംഗ് ക്രസ്റ്റ് എന്ന് പറഞ്ഞാല് ഈ സയൻസുകാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഫിസിക്സിൽ നിങ്ങൾ വേവ്സിനെ പറ്റി പഠിപ്പിക്കുന്നുണ്ടോ? നിങ്ങളിപ്പോ പഠിക്കുന്നുണ്ടോ വേവ്സിനെ പറ്റി സയൻസുകാര്? 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലേ നിങ്ങള് വേവ്സിനെ പറ്റിയിട്ട്? നമ്മളെ ഈ ഞാൻ എടുത്ത ചിത്രം ഉണ്ടെന്ന് തോന്നുന്നു, ലെറ്റ് മീ സീ. ആ ഇല്ല, സോറി, ഉണ്ട്. യെസ്, ഐ വിൽ ഷോ. പഠിച്ചില്ല? 10ാം ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, എനിക്കറിയാം 10ാം ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്നുള്ളത്. ഏത്? നമ്മൾ തിരമാലകളെ കുറിച്ചല്ല, നിങ്ങൾ ഈ സൗണ്ട് വേവ്സിനെ കുറിച്ച് പഠിച്ചിട്ടില്ലേ? സൗണ്ട് വേവ്സ് ഇങ്ങനെ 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 പോകുന്ന സൗണ്ട് വേവ്സ് മറന്നു പോവും. അതേടാ, നീയൊക്കെ മറന്നു പോവും. ഈ അടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ 10ാം ക്ലാസ്. ഓക്കെ, എന്തായാലും ഈ സെയിം തിങ് വേവ്സിന് ക്രസ്റ്റും ഇതൊക്കെ ഉണ്ട്. അതിനകത്ത് നിങ്ങൾ ക്രസ്റ്റ് പഠിച്ചിട്ടുണ്ടാവും. ക്രസ്റ്റ് ഓഫ് എ വേവ് എന്ന് പറയുന്നത് ഇതാണ് വരുന്നത്. ബ്രേക്കിംഗ് ഓഫ് എ കേവ് എന്ന് വേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ പഠിക്കും. ശരിയും ഇവിടെ പോയി പ്രസന്റിംഗ് റൈങ് വൺ സെക്കൻഡ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാമെന്ന് വിശ്വസിക്കുന്നു, മതിയായില്ല. അപ്പോൾ ഇത് നോക്ക്, വേവ് ക്രസ്റ്റ് നിങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം.
ഓക്കെ. അപ്പൊ ഈ 10-ാം ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള വേവ്സിന്റെ ഇത് ഈ ഒരു മുകൾ ഭാഗത്തിനെയാണ് ക്രസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു പാർട്ടിനെയാണ് ക്രസ്റ്റ് എന്ന് പറയുന്നത്. സോ ഈ വേവ് ക്രസ്റ്റിനെ ബ്രേക്കിംഗ് വേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ബ്രേക്കിംഗ് വേവ് എന്ന് പറയുന്നത്. ദിസ് ഈസ് എ ബ്രേക്കിംഗ് വേവ്. ഓക്കെ, അപ്പൊ ഇത് കൂടുതൽ ഹൈ ആയിരിക്കും. സാധാരണ ബ്രേക്കിംഗ് വേവ്സ് എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ആയിരിക്കും. ആൻഡ് ഇതെന്ന് പറയുന്നത് നിങ്ങൾ ഈ ഇപ്പൊ എന്താണ് പറയാ, എനോർമസ് ആയിട്ടുള്ള ഒരു വേവ്. നമ്മൾ അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം കണ്ടു കഴിയുമ്പോൾ തന്നെ നമ്മൾ പകുതി ജീവൻ അവിടെ പോകും അല്ലേ. ഇറ്റ്സ് എ വെരി അലാമിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. നിങ്ങളുടെ ഒരു ഒരു ഷിപ്പിൽ പോവുകയാണ്, ആ ഷിപ്പിനേക്കാൾ ഡബിൾ ഹൈ ആയിട്ടുള്ള ഒരു വേവ് നിങ്ങളെ തൊട്ട് പിന്നിൽ വന്ന് നിൽക്കുന്ന സമയത്ത് പിന്നെ ജീവൻ എന്തായാലും പോയി പോകും. ഇറ്റ് വിൽ ഓൾവേസ് ബി എ ഡേഞ്ചറസ് തിങ്. ഓക്കെ, അത്രക്കും ഹൈറ്റില് 15 അടിയിൽ 15 മീറ്റർ അല്ല, ഇറ്റ്സ് നോട്ട് 15 മീറ്റേഴ്സ്, ഇറ്റ് ഇസ് ഡബിൾ 15 മീറ്റേഴ്സ്. അപ്പൊ 30 മീറ്ററോ 30-35 മീറ്ററോ ഹൈ ആയിട്ടുള്ള ഒരു വേവ് തൊട്ട് പിന്നിൽ വന്നിട്ട് ഫോം ചെയ്യുകയാണ്. ആൻഡ് ഇറ്റ് ഇസ് അബൌട്ട് ടു ക്രാഷ്. അതാണ് ബ്രേക്ക് ചെയ്യാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ് അവിടെ ഉള്ളത്. ഇറ്റ് ഇസ് അബൌട്ട് ടു ബ്രേക്ക്. വേവ് ഇസ് അബൌട്ട് ടു ബ്രേക്ക്. സോ സച്ച് എ സിറ്റുവേഷൻ വിൽ ഓൾവേസ് ബി എ വെരി ഡേഞ്ചറസ് സിറ്റുവേഷൻ, റൈറ്റ്? അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഗോർഡൻ കുക്കും അദ്ദേഹത്തിന്റെ രണ്ട് സഹായികളും ഫാമിലിയും ഫേസ് ചെയ്യുന്നത്. And it's a very alarming situation right at that time. Appo angane oru wave thottu pinnilayittu aft of the ship ennu paranju kaniyal backilayittu stern bhagathu niyanu aft ennu parayunnathu. Okay, stern ennu paranjal the back of the ship, and bow ennu paranjal the front of the ship. Appo ithrayum karyangalanu orthu vekkiya. Okay, aft of the ship il idu form cheythu nikkiyana. It appeared perfectly vertical and almost twice the height of the other waves with a frightful breaking crest. A frightful idol geedu jenipikkunna reethiyile adu thaazhathikku padikkanayittu nikkiyana. The roar increased to a thunder as the stern moved up the face of the wave. Appo sadharana engenaanu vechukkunnendengil waves ingane thaazhathikku ingane veezhunna samayathu ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ഇതിനെ മുകളിലേക്ക് വലിക്കുകയാണ് വെള്ളത്തിന് അല്ലെ. അപ്പോ വേവ് വാക്കറിന്റെ ബാക്കും ഇതിന്റെ മുകളിലേക്ക് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇറ്റ് ഈസ് ഓൾസോ ബീങ് പുൾഡ് അപ് അലോങ് വിത്ത് ദ വേവ്. സോ ദ റോർ ഇൻക്രീസ് ടു എ തണ്ടർ ആസ് ദ സ്റ്റേൺ എന്ന് പറഞ്ഞാൽ ദ റിയർ മോസ്റ്റ് പാർട്ട് ഓഫ് എ ഷിപ്പ് ഓർ ബോട്ട് മൂവ്ഡ് അപ് ദ ഫേസ് ഓഫ് ദ വേവ്. ആൻഡ് ഫോർ എ മോമെന്റ് ഐ തോട്ട് വി മൈറ്റ് റൈഡ് ഓവർ ഇറ്റ്. അതിന്റെ മുകളിലൂടെ ഇങ്ങനെ കടന്നു പോകുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. പക്ഷേ ആ വിശ്വാസം എല്ലാം സ്ഥാനത്തായിരുന്നു. But then a tremendous explosion shook the deck. ഡെക്ക് എന്ന് പറഞ്ഞാൽ ഷിപ്പിന്റെ മുകൾ ഭാഗം വലിയൊരു പൊട്ടലോടുകൂടി എന്തായി, എക്സ്പ്ലോഷൻ, വലിയൊരു ഭയാനകമായിട്ടുള്ള ഒരു എക്സ്പ്ലോഷനോടുകൂടി ആ ഒരു ഡെക്ക് മൊത്തം ഷുക്ക് ചെയ്തു. A torrent of green and white water broke over the ship. My head smashed into the wheel and I was aware of flying overboard and sinking below the waves. I accepted my approaching death and as I was losing consciousness, I felt quite peaceful. Adana a torrent nu parna shakti aayittulla waves allengil vellam, an overwhelming outpouring of something, typically endana paraya water aanu sirikkunnathu typically. Okay, ടിപ്പിക്കലി വേർഡ്സ് ആണ് ഇവിടെ ഓർത്തിരിക്കുന്നത്. ശരിക്കും ടൊറന്റ് എന്ന് പറഞ്ഞാൽ ഒരു വെള്ളത്തിന്റെ ശക്തിയെ കുറിച്ചാണ് ടൊറന്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ടൊറന്റ് ഓഫ് ഗ്രീൻ ആൻഡ് വൈറ്റ് വാട്ടർ ബ്രോക്ക് ഓവർ ദ ഷിപ്പ്. ഷിപ്പിന്റെ മുകളിലൂടെ ആ തിരമാല വന്ന് പതിക്കുകയാണ്. ആൻഡ് വാട്ട് ഹാപ്പൻസ്, ഗോർഡൻ കുക്കിന്റെ തല പോയി വീൽ, അതായത് വലിയ വീലാണ് ആ ഒരു ബോട്ടിനെ മെനുവർ ചെയ്യാനായിട്ട് അവർ യൂസ് ചെയ്യുന്നത്. സ്റ്റിയറിംഗ് വീൽ എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു സ്റ്റിയറിംഗ് വീലാണ്. ആ സ്റ്റിയറിംഗ് വീലിന്റെ മുകളിൽ പോയി അദ്ദേഹത്തിന്റെ തല പോയി ഹാങ് ചെയ്തു. ആൻഡ് ഐ വാസ് അവെയർ ഓഫ് ഫ്ലൈയിങ് ഓവർബോർഡ് ഫ്രം എ ഷിപ്പ് ഇൻ ടു ദ വാട്ടർ, അതായത് ഷിപ്പിൽ നിന്നും വെള്ളത്തിലേക്ക് വീഴുക എന്ന ആ ഒരു ഇതിനെയാണ് ഓവർബോർഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഗോ ഓവർബോർഡ് എന്ന് പറഞ്ഞാൽ അത് ഷിപ്പിന് മാത്രമാണ്. ഓക്കെ, ഫ്രീ ബോർഡിങ് എന്നാണ് സാധാരണ പ്ലെയിൻ എന്ന് പറയുന്നത്. ആൻഡ് ഷിപ്പിനാണ് ഓവർബോർഡ് എന്ന് പറയുന്നത്. ആൻഡ് സിങ്കിങ് ബിലോ ദ വേവ്സ്. അപ്പൊ അദ്ദേഹത്തിന്റെ തല പോയി അടിക്കുകയും ചെയ്തു. കൂടാതെ ഈ വെള്ളത്തിന്റെ ശക്തി കാരണം അദ്ദേഹം
ഷിപ്പിൽ നിന്നും എടുത്തെറിയപ്പെട്ടു വെള്ളത്തിലേക്ക്. ആൻഡ് ഹി വാസ് സിങ്കിങ്, താഴത്തേക്ക് ഇദ്ദേഹം മുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഐ ആക്സെപ്റ്റഡ് മൈ അപ്രോച്ചിങ് ഡെത്ത്, അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞു അദ്ദേഹം മരിക്കാൻ പോവുകയാണെന്നത്. ആൻഡ് ആസ് ഐ വാസ് ലൂസിങ് കോൺഷ്യസ്നെസ്, അദ്ദേഹത്തിന്റെ ബോധം ചെറുതായിട്ട് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ഐ ഫെൽറ്റ് ക്വയറ്റ് പീസ്ഫുൾ, എന്തെന്നില്ലാത്ത ഒരു സമാധാനം അദ്ദേഹത്തിന് വരാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ശരീരത്തിലും അദ്ദേഹത്തിന്റെ മനസ്സിലും എല്ലാം വരാൻ തുടങ്ങി. ദെൻ ഹി വാസ് നോട്ട് ഫ്രൈറ്റ് ഫുൾ, ആ സമയത്ത് അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന് ഭയമൊന്നും ഉണ്ടായിരുന്നില്ല. ഹി വാസ് ആക്സെപ്റ്റിംഗ് ഹിസ് ഡെത്ത്, അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞു അദ്ദേഹം മരിക്കാൻ പോവുകയാണെന്നുള്ളത്. സോ ഹി ആക്സെപ്റ്റഡ് ഹിസ് ഫേറ്റ് ആൻഡ് ഹി ലെറ്റ് ഹിംസെൽഫ് ഡൈ. അപ്പൊ തന്നെ അദ്ദേഹം തീരുമാനിച്ചു ഞാൻ മരിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് ഇനി എനിക്ക് ഒരു വറീസും ഇല്ല, എനിക്ക് ഒരു പേടിയും ഇല്ല, ഞാൻ മരിക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു കാര്യം അദ്ദേഹം ആക്സെപ്റ്റ് ചെയ്തു. ആൻഡ് ഹി ലോസ്റ്റ് ഹിസ് കോൺഷ്യസ്നെസ്. പക്ഷേ ഡിഡ് ഹി ഡൈ അൺഎക്സ്പെക്റ്റഡ്ലി, തീരെ പ്രതീക്ഷിക്കാതെ. മൈ ഹെഡ് പോപ്ഡ് ഔട്ട് ഓഫ് ദ വാട്ടർ, എന്റെ തല അദ്ദേഹത്തിന്റെ തല പുറത്തേക്ക് വന്നു, വെള്ളത്തിന് പുറത്തേക്ക് വന്നു. ഫ്യൂ മീറ്റേഴ്സ് അവേ, കുറച്ച് ദൂരം മാത്രം. വേവ് വാക്കർ വാസ് നിയർ ക്യാപ്സൈസിംഗ്, ക്യാപ്സൈസിംഗ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഒരു ബോട്ടിനെ വി ഓവർടേൺഡ് ഇൻ ദ വാട്ടർ എന്നതിനെ സൂചിപ്പിക്കുന്ന വേർഡാണ് ക്യാപ്സൈസ് എന്ന് പറയുന്നത്. ക്യാപ്സൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ മുങ്ങുക അല്ലെങ്കിൽ മറഞ്ഞു പോകുക എന്നുള്ളത് തന്നെയാണ് ക്യാപ്സൈസ്. ഒരു ബോട്ട് മറയുക എന്നുള്ളത് തന്നെയാണ് ക്യാപ്സൈസ്. നമ്മൾ പറയത്തില്ലേ ആന ചരിഞ്ഞു എന്ന് പറയത്തില്ലേ, ആന ചരിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന മരിച്ചു എന്നുള്ളത് അർത്ഥമാണ് അല്ലെ, ചത്തു എന്നുള്ളത് അർത്ഥമാണ് ഈ ആന ചരിഞ്ഞു എന്ന് പറയുന്നത്. അതുപോലെയാണ് ബോട്ടിന് ഉപയോഗിക്കുന്ന, ബോട്ട് ചെരിയുക അല്ലെങ്കിൽ മറയുക എന്നുള്ളതിനെ ഉപയോഗിക്കുന്ന വാക്കാണ് ക്യാപ്സൈസിംഗ് എന്ന്. ഓക്കെ, ആ വേവ് വാക്ക് വാസ് നിയർ ക്യാപ്സൈസിംഗ്, അതായത് മറയാനായിട്ടുള്ള അതിലേക്ക് എത്തിച്ചേരുന്ന ഒരു അവസ്ഥയിലേക്ക് മാസ് ഓൾമോസ്റ്റ് ഹൊറിസോണ്ടൽ, വെള്ളത്തിന് ഹൊറിസോണ്ടൽ ആയിട്ട് അതിലെ ഉണ്ടായിരുന്നു. സോ ഇതിനെ ചെരിഞ്ഞ് ബോട്ട് ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങൾ? ഈ യൂട്യൂബിൽ പോയി കഴിഞ്ഞെങ്കിൽ നിങ്ങൾ ഈ ബോട്ടിന്റെ സാധാരണ ഷിപ്പിനെയൊക്കെ വെള്ളത്തിൽ ഇറക്കുന്ന നീറ്റിറക്കുന്ന ഒരു ഇത് കാണാം, നീറ്റൊരു കാണാം. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കടൽ തീ അല്ലെങ്കിൽ സാധാരണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം നിറയ്ക്കുക ചെയ്യുന്നത് അവർ. ദേ വിൽ സ്റ്റോപ്പ് വാട്ടർ, സീ വാട്ടർ, ആൻഡ് ദേ വിൽ ബിൽഡ് ദ ഷിപ്പ് ഇൻ ദ ഡോക്ക് ആൻഡ് ദെൻ ദേ വിൽ ഫിൽ ദ ഡോക്ക് വിത്ത് വാട്ടർ. അപ്പൊ ഈ ഷിപ്പ് പൊങ്ങി നേരെ കടലിലേക്ക് ബാക്കോട്ടേക്ക് അടിച്ചു കൊണ്ടുപോകാം. പക്ഷെ പണ്ട് കാലങ്ങളിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീറ്റ് ഇറക്കുക ചെയ്യാം. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇറക്കുന്നതിനെ കൊണ്ട് ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ക്യാൻ ഫൈൻഡ് ഇറ്റ് ഔട്ട് ഇഫ് ഇറ്റ് ബോയ് ഓർ നോട്ട്. ബോയ് ആണ്, അതെ ബോയ് ആണോ ഗേൾ ആണോന്നില്ല, ഇങ്ങനെ ബോയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊങ്ങി നിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് ഓൾസോ ഇഫ് ഇറ്റ് വിൽ ക്യാപ്സൈസ് ഓർ നോട്ട് എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ കൂടിയിട്ടാണത്. അവരെങ്ങനെയാ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ലാൻഡിംഗ് ആയിട്ടുള്ള ബാങ്ക്സ് അതിന്റെ മുകളിലാണ് ഇത് വെക്കുക. അതിനുശേഷം സ്റ്റോപ്പേഴ്സ് ഉണ്ടാവും. ആൻഡ് വെൻ ഇറ്റ് ഈസ് ടൈം ടു സെറ്റ് ship into the water, they will remove these stoppers and it will slide into the water. Aa samayathu aa ship aa rendu side lekum left and right olannu kondu irikkum. It will go to the extremes, rendu extreme lekum poyittana it will come and stand in a static position, or a static aayulla oru position il vanna nikkuna oru situation undu. Adu ningal YouTube il poyittu adichu kaniṭṭu നിങ്ങൾ അടിക്കുകയാണെങ്കിൽ റിലീസിങ് ഷിപ്പ് എന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, ഇറ്റ്സ് വെരി ഇൻട്രസ്റ്റിംഗ്, വെള്ളത്തിലേക്ക് ഇറക്കുന്ന ആ ഒരു വീഡിയോസ്. സോ ജസ്റ്റ് ലൈക്ക് ദാറ്റ് ഈ ഒരു ഷിപ്പ്, സാധാരണ ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ട് ഇതേപോലെയാണ്, ഇറ്റ് വിൽ ഗോ ടു ദി എക്സ്ട്രീംസ്. അത് രണ്ട് എക്സ്ട്രീം, അതിനെ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ അതിന്റെ ഷേപ്പ് തന്നെ അങ്ങനെയാണ്. ഇറ്റ് വിൽ കം ബാക്ക്, അത് മറയത്തില്ല. മറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള വേവ്സും അതിനെ ഫുൾ അപ്സൈഡ് ഡൗൺ ആക്കാനുള്ള ശക്തിയും അതിന് വേണം. എന്നാൽ മാത്രമേ സാധാരണ ഷിപ്പെല്ലാം ക്യാപ്സൈസ് ചെയ്യുകയുള്ളൂ. ആൻഡ് ദ സിറ്റുവേഷൻ റൈറ്റ് നൗ വാസ് സോ, ദ വേവ്സ് വേ സോ ഹൈ ദാറ്റ് ഇറ്റ് കുഡ് ഈവൻ ക്യാപ്സൈസ് ദ ഷിപ്പ് ആൻഡ് ഹർ മാസ്റ്റ്. അതായത് ഈ വേവ് വാക്കറിന്റെ മാസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോ ഉള്ളത് ഹൊറിസോണ്ടൽ, it was horizontal to the water. Then a wave hurried upright, hurried
her upright. അപ്പം വേറൊരു വേവ് മറ്റ് സൈഡിൽ നിന്ന് വേറൊരു വേവ് എന്ത് ചെയ്തു, അതിനെ നേരെ നിർത്തി. വേവ് വാക്കറിനെ നേരെ നിർത്തി. വേവ് വാക്കറിനെ നേരെ നിർത്തി കഴിഞ്ഞില്ലെങ്കിൽ വാട്ട് ഹാപ്പൻസ്, വാട്ട് വിൽ ഹാപ്പൻ? മൈ ലൈഫ് ലൈൻ ജെർക്ഡ് ടോട്ട്. അപ്പം ഈ ലൈഫ് ലൈൻ ഒക്കെ കെട്ടി വെച്ചിരിക്കുകയാണ് എല്ലാവരും അല്ലെ. നേരത്തെ നമ്മൾ അത് വായിച്ചു, ഇവരെല്ലാവരും ലൈഫ് ലൈൻ കെട്ടിയിരുന്നു എന്നുള്ള കാര്യം. ഇവൻ ദോ ഹി വാസ് ഓവർ ബോർഡ്, ഹി വാസ് ടൈഡ് വിത്ത് ദ ബോട്ട് വിത്ത് ദ ലൈഫ് ലൈൻ. അപ്പൊ ഇത് നേരെ തിരിച്ച് നേരെ വന്ന സമയത്ത് ഇറ്റ് ഓൾസോ ടുക്ക് ഹിം അലോങ് വിത്ത് ഇറ്റ്. ടോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, സ്ട്രെച്ച് ചെയ്യുക, സ്ട്രെച്ച്ഡ് ഓർ പുൾഡ് ടൈറ്റ്. ഒരു സ്ലാക്ക് ഇല്ലാതെ, ലൂസിൽ നിന്നില്ലാതെ ഒരു കയറ് നമ്മൾ വലിച്ചു പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ വലിച്ചു പിടിക്കുകയാണ് ചെയ്തത്. ആ ഒരു ആക്ഷൻ തിരിച്ച് നേരെ വന്ന് നിന്ന സമയത്ത്, ഷിപ്പ് നേരെ നിന്ന സമയത്ത് ആ ആക്ഷനിൽ അദ്ദേഹത്തിന്റെ കയറും വലിഞ്ഞു മുറുകി അദ്ദേഹത്തിനെ തിരിച്ച് ഷിപ്പിലേക്ക് വലിച്ച് ഇടുകയാണ് ചെയ്യുന്നത്. ഐ ഗ്രാബ് ദ ഗാർഡ് റെയിൽസ് ആൻഡ് സെയിൽഡ് ത്രൂ ദി എയർ ഇൻടു ദ വേവ് വാക്കേഴ്സ് മെയിൻ ബൂം. സബ്സിക്വന്റ് വേവ്സ് ടോസ് മീ അറൌണ്ട് ദ ഡെക്ക് ലൈക്ക് എ റാഗ് ഡോൾ. My left ribs cracked, my mouth filled with blood and broken teeth. Somehow I found the wheel, lined up the stern for the next wave and hung on. ആ ഒരു ലൈന് തിരിച്ച് ബൈവാക്കർ തിരിച്ച് നേരെ വന്ന് നിന്ന സമയത്ത് അതിനോടൊപ്പം തന്നെ, നേരെ നിന്നതോടൊപ്പം തന്നെ വെള്ളത്തിലേക്ക് പോയ ഗോർഡൻ കുക്കിനെയും വലിച്ചുകൊണ്ടാണ് അത് തിരിച്ച് നേരെ വന്ന് നിൽക്കുന്നത്. അപ്പോ ഗോർഡൻ കുക്ക് പറന്ന് ഡെക്കിലേക്ക് വന്ന് വീഴുകയാണ് ചെയ്യുന്നത്. ഡെക്കിലേക്കല്ല, ശരിക്കും മാസ്റ്റിന്റെ ബൂമിന്റെ മുകളിലാണ് വന്ന് വീഴുന്നത്. വന്നിരിക്കുകയാണ് ശരിക്കും. റാഗ് ഡോൾ, റാഗ് ഡോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഈ തുണിനെ കൊണ്ട് ഉണ്ടാക്കുന്ന ഡോൾ ഉണ്ടാവും, പാവയില്ലേ, ആ പാവ കണക്കാണ് ഇദ്ദേഹത്തിനെ വലിച്ച് ഇടുന്നതൊക്കെ. ഒരു മനുഷ്യൻ എന്നുള്ള ഇതല്ല ശരിക്കും, ഒരു എന്താണ് പറയുക, ഒരു പാവ കണക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വലിച്ച് ഇയാളെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. സോ ഇറ്റ് വാസ് റിയലി മേഹം ഓവർ ദേർ. ഒരു ഒരു എന്താണ് പറയാ, ഒരു റയറ്റ് നടക്കുന്ന പോലെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചെതറി വീഴുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഓക്കെ, അതിനിടയിൽ അദ്ദേഹത്തിന് കുറെ പരിക്കുകളൊക്കെ പറ്റുന്നുണ്ട്. ക്രാക്ഡ് റിബ് റിബൊക്കെ ഒടിഞ്ഞു പോകുന്നുണ്ട് അദ്ദേഹത്തിന് വന്നിരിക്കുന്ന ശക്തിയിൽ. അദ്ദേഹത്തിന്റെ വായ മൊത്തം ബ്ലഡായിരുന്നു, പല്ലും ബ്ലഡും പല്ലൊക്കെ പോയി, പല്ലും ബ്ലഡും ഒക്കെ നിറഞ്ഞ് അദ്ദേഹത്തിന്റെ വായ മൊത്തം ചോരമയമായിരുന്നു. ആൻഡ് അദ്ദേഹത്തിന്റെ ഇടതേ റിബ് മൊത്തം തകർന്നു പോയി. ആൻഡ് ഓൾസോ സം ഹൗ ഹി ഫൗണ്ട്, ഇതിനിടയിലെല്ലാം തന്നെ എങ്ങനെയൊക്കെയോ അദ്ദേഹത്തിന്റെ ആ കയ്യിലേക്ക് അദ്ദേഹത്തിന്റെ എന്താണ് പറയാ സ്റ്റിയറിംഗ് വീൽ, ആ ബോട്ടിന്റെ സ്റ്റിയറിംഗ് വീൽ കിട്ടി. ഐ ഫൗണ്ട് ദ വീൽ, ലൈൻഡ് അപ്പ് ദ സ്റ്റേൺ. ലൈൻഡ് അപ്പ് ദ സ്റ്റേൺ എന്ന് പറഞ്ഞാൽ ഇനിയും വീണ്ടും ഒരു തിരമാല കൂടെ വരുന്നുണ്ട്, ആ തിരമാലയും തരണം ചെയ്യാനുള്ള രീതിയിൽ ആ ബോട്ടിനെ ലൈൻ ചെയ്ത് വെച്ചു. ഫോർ ദ നെക്സ്റ്റ് വേവ് ആൻഡ് ഹാങ് ഓൺ, ഹങ് ഓൺ. ഹങ് ഓൺ എന്ന് പറഞ്ഞാൽ കാത്തിരിക്കുകയാണ്, ഇനി അടുത്തതിന് വേണ്ടി കാത്ത് ഇരിക്കുകയാണ് അതെ. So there we will stop for today and we will continue in the next class. Okay, ayangara oru adventurous aayittulla oru journey ilekku poguna oru kadavathrum adu avare family. Just think about it, adeyathinte aa oru idu nalochichu nokkanam, karanam he is taking his family along with it. Adeyathan ottakku povaamayirukku, he could have gone alone, but he is taking his family also along with this for this adventure. രണ്ട് ചെറിയ മക്കളാണ്, 6 വയസ്സും 7 വയസ്സുമുള്ള കുട്ടികളാണ്. ജസ്റ്റ് തിങ്ക് അബൌട്ട് ദിയർ ഏജ്. അതായത് ഇപ്പൊ ഏകദേശം 5-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ അല്ലേ, അല്ലേ 5-ാം ക്ലാസ്സും അല്ല 2-ാം ക്ലാസ്സിൽ പഠിക്കുന്ന, 2-3 ക്ലാസ് പഠിക്കുന്ന ആ ഒരു പ്രായമായിട്ടുള്ള കുട്ടികളെയും കൂട്ടിയിട്ടാണ് അദ്ദേഹം കടൽ യാത്രക്ക് പോയിരിക്കുന്നത്. അല്ലേ, ശരിക്കും ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ള സംഭവമാണ്. താങ്ക് യു വെരി മച്ച് ഓൾ ഓഫ് യു, ഹാവ് എ നൈസ് ഡേ, ഹാവ് എ സേഫ് ഡേ. Stay safe, stay healthy, live well and live strong.